അടിപൊളി ഒരു വണ്ടിയാണത്. ഇങ്ങനെ വണ്ടിയിൽ പോവാം. ഞാൻ എത്തിയിട്ടിങ്ങനെ പോവാം. അപ്പോ ഇന്നെന്താ ഞാൻ പുറത്തുനിന്നോ? ഇന്ന് നമ്മള് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വണ്ടിയുടെ കാര്യത്തിൽ പുതിയ വണ്ടി, ഇതാണ് പുതിയ വണ്ടി. എന്റെ വീട്ടിൽ വണ്ടി വന്നു, എന്റെ വീട്ടിൽ വണ്ടി വന്നു. കുറവായി ഇതിന്റെ പുതിയ വണ്ടിയാണ്, ഇന്ന് വാങ്ങിച്ചതാണ്. അപ്പോ ഇതില് ഞങ്ങൾ എങ്ങോട്ടേക്കിലും ഒന്ന് പോവാ, ഇങ്ങനെ ഇവിടെ എങ്ങനെ പോകുന്നുള്ളൂ. അങ്ങനെ അതിനൊന്ന് പോയി വന്നു എത്തി. അപ്പൊ ഞങ്ങളുടെ മാസ്ക് ഇട്ട് എല്ലാരും പുറത്തിറങ്ങി. ആദ്യ താത്താനെ വെച്ചിട്ട് ലോക്ക് ചെയ്ത് ഇങ്ങോട്ട് പോരാ. അപ്പോഴും ഓർമ്മയായിരുന്നു, അവിടെ ഒരു കുട്ടി ഉണ്ടല്ലോ. അപ്പൊ നമ്മള് എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്. താത്ത ഇറങ്ങി, ഉമ്മ ഇറങ്ങി, ജസി ഇറങ്ങി. നമുക്ക് വണ്ടി കയറാം, വണ്ടിന്റെ കഴിച്ച് പോവാ. എങ്ങോട്ട് പോണത്? വാണിയമ്പലത്തേക്കോ? അപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് എത്തിക്കണ. കാർ എങ്ങനെയുണ്ട്? സൂപ്പറാ? നല്ല രസമുണ്ടോ? ഞങ്ങള് എത്തിയിട്ടുണ്ട്. ഇത്രയും കുറെ നേരം എടുക്കുമ്പോ ഞാൻ സ്വപ്നത്തിൽ പോയി. ഞാൻ എത്തിയിട്ടിങ്ങനെ അകത്തേക്ക് പോവാന്നൊക്കെ അവള് പറഞ്ഞേ. ഞങ്ങളെത്തി, ഞങ്ങളെ പുതിയ വണ്ടിയിൽ പോയി എത്തി വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.